നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ഇടയിരിക്കപ്പുഴ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇടയിരിക്കപ്പുഴ എന്ന് പറയുന്നത് നമ്മുടെ മണിമല, ഇത് മണിമല റൂട്ടല്ലേ ചേട്ടാ? അല്ലേ, കറുകച്ചാലിൽ നിന്ന് മണിമല പോകുന്ന റൂട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു അത്യാധുനിക രീതിയിലുള്ളൊരു മെഷീനറി ഉണ്ട്. അതായത് നമ്മുടെ തടിയാലൊക്കെ ഡിസൈൻ ചെയ്യുന്നൊരു മെഷീൻ. അപ്പോൾ ആ മെഷീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം എൻ്റെ പുറകെ നിൽക്കുന്ന ഈ ചേട്ടനാണ് ഈ കടയുടെ ഓണർ, ജോബി എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ജോബി ചേട്ടനോട് ചോദിച്ചപ്പോൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ് ചേട്ടൻ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും, എങ്ങനെ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. അപ്പം മെഷീൻ പരിചയപ്പെടാം, അതുപോലെ തന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നാലെ പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിലേക്ക് പോകും. ചേട്ടാ നമസ്കാരം. ഇതെന്ത് വർക്കായിട്ടോ ഇവിടെ ചെയ്യുന്നത്? ഇത് നമ്മുടെ CNC റൂട്ടർ എന്ന് പറഞ്ഞ മെഷീനാണ്. നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ ചെയ്തിട്ട് നമ്മൾ തടിയിലൊക്കെ മുത്തുമണി ഡിസൈനൊക്കെ ചെയ്യുന്ന വർക്കാണ്. ആണല്ലേ? എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യുന്നതിന്? റേറ്റ് നമ്മൾ തടിയെ ചെയ്യുന്നത് റേറ്റ്, പിന്നെ മൾട്ടിവുഡ്, MDF, പ്ലൈവുഡ്, അങ്ങനെ പലതിനും പല റേറ്റാണ്. എന്തൊക്കെ വർക്കാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്? നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് ചെയ്യുന്നത് ഈ ഹാളിലുള്ള പാർട്ടീഷൻ്റെ ഡിസൈനൊക്കെ ഇല്ലേ, ഹാള് പാർട്ടീഷന്, പിന്നെ ഇൻറ്റീരിയർ ഡിസൈൻ, പിന്നെ അതിനുള്ള പാർട്ടീഷൻ്റെ ജാളികൾ, പിന്നെ ഈ സ്റ്റെയർ കേസിൻ്റെ ജാലികൾ, അങ്ങനെയുള്ള ജാലികൾ, അതിൻ്റെ വർക്കുകൾ, പിന്നെ നമ്മുടെ വീടുകളുടെ ഡോറ്, പിന്നെ കബോർഡിൻ്റെ ഡോറ്, പിന്നെ രൂപങ്ങൾ, ചെറിയ ചെറിയ രൂപങ്ങൾ, അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഈ മെയിൻ ഡോറൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ടല്ലേ, ഏത് ഡിസൈൻ വേണം ചെയ്ത് കൊടുക്കും അല്ലേ? നമ്മൾ എല്ലാ ഡിസൈനും നമ്മൾ ആണല്ലേ ചെയ്ത് പ്രോഗ്രാം ചെയ്ത് അത് നമ്മൾ മെഷീൻ ചെയ്യും. ആണോ? നമുക്കൊരു ഡോർ എത്ര മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റും? ഡോറ് നമ്മൾ സാധാരണ ഒരു ഡോറെന്ന് പറഞ്ഞാൽ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ റണ്ണിങ് ഉണ്ടല്ലേ? ഡബിൾ പാളി ആണെങ്കിലാണോ അതോ സിംഗിൾ പാളി ആണെങ്കിൽ ഒരു 7 മണിക്കൂറൊക്കെ എടുക്കും. ഒരു പാളി ചെയ്യാനോ? അല്ല, രണ്ട് പാളിയും കൂടെ. ചെറിയ വലിയ ഒത്തിരി ഡിസൈൻ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ തീരും. ഡബിൾ പാളി ഡോറൊക്കെ ഒരു 7 മണിക്കൂറൊക്കെ എടുക്കും. ഇതെങ്ങനെയുണ്ട് ചാർജ്? തടിയെ നമ്മളിപ്പോൾ ചെയ്യുന്ന ഡോറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്ന മണിക്കൂർ 650 രൂപയ്ക്ക് ചെയ്യുന്നത്. ഒരു മണിക്കൂർ റണ്ണിങ് 650 രൂപ വയ്ക്കുന്നത്. അപ്പോൾ ഒരു ഡോറ് ഏകദേശം സാധാരണ ഒരു ഡോറ് 4000 രൂപ, 3500 രൂപ, 4000 രൂപ, 3000 തൊട്ട് 3000, 4000 ആ റേഞ്ചൊക്കെ വരും. ഡോറല്ലാതെ മറ്റേതാ ചെയ്യുന്നില്ലേ? ഡോറല്ലാതെ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ ചെറിയ ചെറിയ ഓരോ രൂപങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് മൾട്ടിവുഡിൻ്റെ ഇതാണോ? ഇത് മൾട്ടിവുഡ്. ഇത് ചെയ്യുന്നതിന് മൾട്ടിവുഡ് ചെയ്യുന്നത് നമ്മുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ്. മെറ്റീരിയൽ നമ്മുടെ അടുത്ത് മെറ്റീരിയൽ ആവശ്യത്തിനുണ്ട്. പല ടൈപ്പിലുള്ള മെറ്റീരിയലുണ്ട്. മൾട്ടിവുഡിൻ്റെ പല മെറ്റീരിയലുണ്ട്. മെറ്റീരിയൽ കൊണ്ടുവന്ന് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് ചെയ്യുന്നത്. ഈ 3D 2D ഒക്കെ ഉള്ള ഡിസൈൻ ചെയ്ത വല്ലതും ഉണ്ടോ ഇവിടെ? 3D 2D എന്ന് പറഞ്ഞാൽ 3D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ 3D വർക്കാണ്. അതായത് പ്രൊജക്റ്റ് നിൽക്കുന്ന വർക്കാണ് 3D എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ ഡോറ് ഇതുപോലെ ഒരു കബോർഡിൻ്റെ ഡോറായത്. അപ്പോൾ ഈ ഡോർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പ്രൊജക്റ്റ് നിൽക്കുന്നതിനാണ് 3D എന്ന് പറയുന്നത്. ഇങ്ങനെ വരുന്ന ഡിസൈനാണ് 2D എന്ന് പറയുന്നത്. ഇത് 2D ഡിസൈൻ, ഇത് 3D ഡിസൈൻ ആണല്ലേ? അപ്പോൾ തടിയാൽ ഇതുപോലെ 2D ഡിസൈനൊക്കെ ചെയ്യാം അല്ലേ? ഓക്കെ. ഇപ്പം നമ്മൾ ഈ മെഷീന് ഇന്ത്യൻ മെയ്ഡാണ് ചേട്ടാ? ഈ മെഷീന് തൊടുപുഴയാണ് ഇതിൻ്റെ അസംബ്ലിങ് കാര്യങ്ങളൊക്കെ. മെഷീൻ്റെ പാർട്സ് എല്ലാം ജപ്പാൻ്റെ പാർട്സാണ്. തൊടുപുഴ അവർ അസംബിൾ ചെയ്തിട്ട് അവർ തന്നെ വന്ന് ഇൻസ്റ്റലേഷൻ ചെയ്ത് അവർ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ സർവീസ് ഒക്കെ ഉണ്ടോ? സർവീസ് എല്ലാം അവർ തന്നെ, കമ്പനിക്കാർ തന്നെ സർവീസ്. എത്ര നാൾ കൂടുമ്പോൾ സർവീസ് ചെയ്യുന്നത്? സർവീസ് നമ്മൾ ആദ്യത്തെ മെഷീൻ എടുത്ത് കഴിയുമ്പോൾ തന്നെ ആദ്യം ഫസ്റ്റ് ഒരു സർവീസ് ഉണ്ട്. ഒരു 40 മണിക്കൂർ ഓടിക്കുമ്പോൾ ഒരു സർവീസ് ഉണ്ട്. പിന്നെ ഒരു 100 മണിക്കൂറിന് പിന്നെ ഒരു സർവീസ് ഉണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും മാസത്തിൽ 2 മാസം കൂടുമ്പോഴൊക്കെ അവർ ഇടയ്ക്ക് വന്ന് സർവീസും കാര്യങ്ങളൊക്കെ ഓയിലൊക്കെ ചെക്ക് ചെയ്ത് ഓയിലിൻ്റെ കാര്യങ്ങളും പിന്നെ നട്ട് ബോൾട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാം ചെക്ക് ചെയ്ത്. ഇതന്നെ കേട്ടോ ഈ സംഭവം, ഇതൊന്നും പറഞ്ഞു തരാം. അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ്, മെഷീൻ്റെ കൺട്രോൾ യൂണിറ്റ് ആണ്. ഓഹോ.
ഇതിലാണ് നമ്മൾ കൺട്രോള്. ഇതൊന്നുമില്ല, സാധാരണ നമ്മളൊരു ഫ്രിഡ്ജിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പവർ പ്ലഗിൻ്റെ ഒരു സ്വിച്ച് മാത്രമേ ഉള്ളൂ. പവർ പ്ലഗ് അധികം നമ്മൾ പവർ അധികം ഉപയോഗം വരുന്നില്ല, ഇതിന് പവർ അധികം ഉപയോഗമില്ല പവറിന്. സാധാരണ ഒരു പവർ പ്ലഗ് ഉള്ളൂ. DC മോട്ടറാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. AC അല്ല, DC മോട്ടർ. DC മോട്ടറാണ്. DC കൺവേർഷൻ കൺവേർട്ട് ചെയ്ത് DC മോട്ടറാണ് ഉപയോഗിക്കുന്നത്. റണ്ണിങ് എല്ലാം അതിൻ്റെ DC മോട്ടറിലാണ് മൂവ്മെൻ്റ് ഉള്ളത്. എങ്ങനെയൊന്ന് ഇത് സ്വിച്ച് ഇടുക. ഇതിന് കൺട്രോൾ സ്വിച്ച്. ഇത് ഇൻവേർട്ടറിൻ്റെ സ്വിച്ചാണ്. ഇത് സിസ്റ്റത്തിൻ്റെ സ്വിച്ച്. ഇത് കറണ്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവേർട്ടർ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മെഷീൻ തന്നെ ഓഫ് ആവും. ഇൻവേർട്ടറിൽ ഡിസ്പ്ലേ മാത്രം ഇൻവേർട്ടറിൽ കുറച്ച് നേരം കൂടെ ബാക്കപ്പുണ്ട്. ഇൻവേർട്ടർ ബാക്കപ്പുണ്ട്. അപ്പോൾ നമ്മൾ കറണ്ട് പോയി കഴിയുമ്പോഴത്തേന് ഇപ്പോൾ ഒരു പ്രോഗ്രാം പകുതി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് പ്രോഗ്രാം നിൽക്കുന്നത് അവിടെ തൊട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. വീണ്ടും ആദ്യം തൊട്ട് ഓടിക്കേണ്ട കാര്യമില്ല. ഇതെങ്ങനെ ഡിസൈൻ അത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഡിസൈൻ കാണിക്കുക. ഇതാണ് അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഹോം പേജാണിത്. മെഷീൻ്റെ കൺട്രോളിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഹോം പേജ് ഇത്. ഇത് അതിൻ്റെ കൺട്രോൾ യൂണിറ്റാണ്. ഇതിൻ്റെ മൂവ്മെൻറ്റ്, അതായത് ഇത് Y + Z -Z + Y Z X പല മൂവ്മെൻറ്റിൻ്റെയാണ് ഇതിൻ്റെ. ഈ Y എന്ന് പറയുന്നത് നമ്മൾ വെർട്ടിക്കൽ മൂവ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. വെർട്ടിക്കൽ മൂവ്മെൻറ്റ്. X ഹൊറിസോണ്ടലായിട്ടുള്ള മൂവ്മെൻറ്റ്. Z ടൂള് മേലോട്ടും താഴോട്ടും പോയി. പിന്നെ അതിൻ്റെ സ്പീഡ് കൺട്രോള്, RPM കൺട്രോള്, എല്ലാം പ്രോഗ്രാമിംഗ് കൺട്രോൾ. ഡിസൈൻ നമ്മൾ ഇതിനകത്ത് അങ്ങനെ ഇല്ല. നമ്മൾ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്തിട്ട് ഇതിലോട്ട് നമ്മൾ USB-യിൽ കൊണ്ട് കുത്തുവാണ്. ആ പ്രോഗ്രാം മാത്രമേ നമ്മൾ ഇതിലോട്ട് കൊണ്ട് കുത്തുന്നുള്ളൂ. പ്രോഗ്രാം മാത്രമേ പ്രോഗ്രാം മാത്രം നമ്മൾ USB-യിലോട്ട് കോപ്പി ചെയ്തിട്ട് ഇതേ കൊണ്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത് ഇതിനോട് ഇത് നമ്മുടെ ഈ ജാളി വരുന്നുണ്ടല്ലോ ഇതിൻ്റെ. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് തൂവാനം വരുന്നില്ലേ, ആ തൂവാനത്തിൻ്റെ ചെറിയൊരു മോഡൽ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഓക്കെ, നമുക്ക് ഇനി ഇത് നമ്മൾ ഇതിപ്പോൾ കണ്ടില്ല. ഇപ്പോൾ നമ്മൾ USB-യിൽ നമ്മൾ കമ്പ്യൂട്ടർ ചെയ്തിട്ട് പ്രോഗ്രാം ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഡെസ്ക്ടോപ്പിലോട്ട് നമ്മൾ കോപ്പി ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളതിൻ്റെ റൈറ്റ്, അതിൻ്റെ ആ ഒരു പേര് കൊടുത്തേക്കുന്ന റൈറ്റ് ബിഗ് എന്ന് പറയുന്നത്. അതിന് ലെഫ്റ്റ് ആൻഡ് റൈറ്റും ഉണ്ട്. ആ ഡോറിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ബിഗ് പോർഷനുണ്ട്, റൈറ്റ് ബിഗ് എന്ന് ഒരു നമ്മളിവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോഗ്രാം കോപ്പി ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഓപ്പൺ ചെയ്യുക പ്രോഗ്രാം. റൈറ്റ് ബിഗ് ആ പ്രോഗ്രാം ഇവിടെ ഓപ്പൺ ചെയ്തപ്പോഴത്തേന് ആ പ്രോഗ്രാം ഇവിടെ ലോഡായി കഴിഞ്ഞു. പ്രോഗ്രാം ഇവിടെ ലോഡായിട്ടുണ്ട്. ഈ ഡിസൈനാണ് ചെയ്യുന്നത്. ഈ ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് 2 മണിക്കൂർ 53 മിനിറ്റ് റണ്ണിങ് ആണ്. സമയത്ത് കാണിക്കും. കറണ്ട് പോയില്ലെങ്കിൽ ഈ ടൈമിൽ നമ്മൾ കറണ്ട് പോയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ 2 മണിക്കൂർ 53 മിനിറ്റ് കഴിയുമ്പോൾ മെഷീൻ തന്നെ സ്റ്റോപ്പായി നിന്നോളും. കറണ്ട് പോയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നോക്കുകയോ വേണ്ട. ഇതിപ്പം റൺ കൊടുത്താൽ അത് കട്ട് ചെയ്യാൻ തുടങ്ങും. റൺ കൊടുത്താൽ കട്ട് ചെയ്യാൻ തുടങ്ങും. നമുക്ക് ആദ്യം ഇവിടെ ഈ സ്പിൻഡിൽ ആദ്യം ഓഫ് സ്റ്റാർട്ട് ചെയ്യണം. സ്പിൻഡിൽ അതിൻ്റെ ടൂൾ കട്ടറിൻ്റെ സ്പിൻഡിൽ സ്റ്റാർട്ടായി ഇവിടെ. കറങ്ങാൻ തുടങ്ങി അതല്ലേ. കട്ട് ചെയ്യാൻ തുടങ്ങിയാലേട്ടാ. CNC റൂട്ടർ എന്നാണ് എൻ്റെ പേര്. CNC കമ്പ്യൂട്ടറൈസ്ഡ് ന്യൂമറിക്കൽ കൺട്രോൾ യൂണിറ്റ്. കൺട്രോളിലാണ് CNC എന്നുള്ള ഫുൾ ഫോം. CNC റൂട്ടർ എന്നാണ് എൻ്റെ പേര്. മെഷീന് ഏകദേശം 7.5 ലക്ഷം രൂപയോളം മുടക്കുണ്ട് നമുക്ക്. സർവീസ് ചാർജ് കൂട്ടിയാണോ? സർവീസ് ആദ്യത്തെ ഫസ്റ്റ് ഇയർ എല്ലാം ഫ്രീ സർവീസാണ്. 1 വർഷം ഫ്രീ സർവീസാണ്. കമ്പനി തന്നെ ഫ്രീ സർവീസാണ്. 1 വർഷം ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യുന്നതിനും വേറെ പൈസ എല്ലാം ഒന്നുമില്ല. അല്ല, അവർ തന്നെ ട്രെയിനിങ് എല്ലാം അവർ തന്നെ തരും. മെഷീൻ്റെ ട്രെയിനിങ് എല്ലാം അവർ തന്നെ തരും. ആണല്ലേ, കമ്പനിക്കാർ തന്നെ എല്ലാം മെഷീൻ്റെ ട്രെയിനിങ് എല്ലാം തരും. ഞാൻ വാറണ്ടി എത്ര വർഷത്തെ? വാറണ്ടി 1 ഇയർ വാറണ്ടിയാണ് മെഷീന്. 1 ഇയർ വാറണ്ടി. 1 ഇയർ എന്തെങ്കിലും പാർട്സ് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അവർ തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് അവർ തന്നെ മാറി തരും അല്ലേ. നമുക്ക് അത്ര പെർഫെക്റ്റ് ആണ് ഈ മെഷീൻ. പെർഫെക്റ്റ് ആണല്ലേ.
ഇപ്പം ഓരോ ആശാരിപ്പണി ചെയ്യുന്നവർക്കൊരു വെല്ലുവിളിയായിട്ടാണ് ഈ വിഷയം. ആശാരിപ്പണി ഇപ്പം അങ്ങനെ ആദ്യം ഇവിടെ ഇപ്പം നമ്മളിപ്പം പണ്ടത്തെ പോലെ ഇപ്പം ആരും അങ്ങനെ കൊത്തുപണി ആരും അങ്ങനെ ചെയ്യാറില്ല. ആശാരിമാർക്ക് ചെയ്യാനുള്ള മടിയും കൊണ്ടാണ് അവർ കൊത്തുപണി ചെയ്യുന്നവർ വളരെ ചുരുക്കമാണ്. ഇത് ജപ്പാൻ മെയ്ഡാണോ? ജപ്പാനാണ്. അതിൻ്റെ പാർട്സ് എല്ലാം ജപ്പാൻ്റെ, സ്പെയർ പാർട്സ് എല്ലാം ജപ്പാൻ്റെയാണ്. ഫ്രെയിം കോയമ്പത്തൂർ ഉണ്ടാക്കുന്നത് ആണല്ലേ? അവർ തൊടുപുഴ എന്നിട്ട് അസംബിൾ ചെയ്യുന്നത് ആണല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് ഓർഡർ ലഭിക്കാൻ? എങ്ങനെയാണ് നമ്മൾ കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്താൽ പോരെ? ആണല്ലേ? Makes me feel like I was made for you. The storm in your eyes, in your eyes, in your eyes. You cannot escape from me. The gods above and our destiny. You cannot escape from me. The gods above and our destiny. Ale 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 oh. Ale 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 oh. Ale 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 oh. Ale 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 oh. Ale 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 oh. Ale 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 oh. Ale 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 oh. Ale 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 oh. ഫ്ലോർ വെച്ച് നമ്മൾ വരച്ചെടുക്കും. കുറേ ആയി കഴിയുമ്പോഴത്തേന് പൊടി അങ്ങനെ അധികം പറക്കത്തില്ല. ഇല്ല കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ കുറേ ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ പൊടി ഫ്ലോർ വെച്ച് വരച്ചെടുക്കും. നമ്മൾ പൊടി വരച്ചെടുക്കുന്ന അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ, കട്ട് ചെയ്യുന്ന ഡിസൈൻ തന്നെയാണ്. സെയിം ഡിസൈൻ അല്ലേ? 3 മണിക്കൂർ ഇത് 3D അല്ലേ? I'm giving you my love. We'll always be together. I'm giving you my love. We'll always be together. Remove your layers. Come as you are. Come as you are. Ale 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 oh. Ale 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 ah. Ale ale oh. Ale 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 ale. Ale ale oh. Ale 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 ah. Ale ale oh. ഇപ്പോൾ നല്ല കൊത്തുപണികളുള്ള ഡോറ് നിങ്ങൾക്ക് 3Dയിലും 2Dയിലും ഡിസൈനിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ തരാം. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ അപ്പോൾ ചേട്ടൻ നമുക്ക് ഒരു അടിപൊളിയായിട്ടൊക്കെ ഡോർ ചെയ്ത് തരും. അപ്പോൾ നമ്മളിന്ന് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ എല്ലാവർക്കും നന്ദി.